മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ 19-ാം ശ്ലോകമാണ് നാം കണ്ടുവരുന്നത്. ഭഗവത്ഗീതയുടെ മൂല ശ്രുതി കഥമാണ്. ഭഗവത്ഗീത ഏത് പ്രമാണത്തെ ആസ്പദമാക്കിയാണ്, ഏത് ഉപനിഷത് മന്ത്രത്തെ മുഖ്യമായി കണ്ടാണ് പറയുന്നത് എന്നത് വിശിഷ്ടാർത്ഥം പ്രസ്താവിക്കുന്നതിന് രണ്ടു മന്ത്രങ്ങളുടെ സന്നിവേശം ഗീതയിൽ. ഭഗവത്ഗീത ഉപനിഷത്തിനെ പ്രമാണീകരിച്ചാണ്, ഉപനിഷത്തുകളുടെ സാരവത്തായ ആശയമാണ് ഗീത. അത് ഏതുപനിഷത്തിനെയാണ് അവലംബിക്കുന്നത്, അത് സ്പഷ്ടമായി പറയുന്ന രണ്ട് മന്ത്രങ്ങളാണ് 19. അവ കഠോപനിഷത്തിൻ്റെ മന്ത്രങ്ങളാണ്, രണ്ട് മന്ത്രങ്ങളാണ്. നജായതേ മ്രിയതേ വ ഒന്ന്, ഹന്താജൻ മന്യതേ ഹന്തു, ഇവ രണ്ടുമാണ് ആ മന്ത്രങ്ങൾ. വേദം ഭഗവാന്റെ നിശ്വാസമാണ്. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേത ഋഗ്വേദോ യജുർവേദ സമവേദ ഇത്യാദി ശ്രുതികളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭാരതീയ ദർശനപ്രകാരം അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതം ഏതത് തത് ഋഗ്വേദോ യജുർവേദ സമവേദ. ഈ ശ്രുതികളിൽ നിന്ന് തന്നെ ഇത് സ്പഷ്ടമാണ്. ഗീത ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്ന് വിനിസ്തൃതമാണ്. അപ്പോൾ ഗീതയെയും ശ്രൗതപക്ഷത്ത് കണക്കാക്കേണ്ടതാണ്. എന്നാൽ ആചാര്യ ശങ്കരനെ പോലുള്ളവർ ഭാഷ്യം രചിക്കുമ്പോൾ ഭഗവത് നിശ്വാസമാണെങ്കിൽ അതിൽ യുദ്ധാദികൾ വരാൻ പാടില്ല, കാരണം വേദത്തിൻ്റെ പരമപ്രാമാണ്യം ഹിംസയ്ക്ക് വിപരീതമാണ്. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം ഒക്കെയാണ് ഉന്നതങ്ങളായ മൂല്യങ്ങൾ. അവയ്ക്ക് അവലംബമായിക്കൊണ്ട് വാസനാ നിർമാർജനം സാധിച്ച് ലക്ഷ്യമായ ആത്മമോക്ഷത്തിലെത്തുക, ജീവൻ്റെ യാത്ര അങ്ങോട്ടാണ്. ഈ യാത്രയെ പ്രസ്പഷ്ടമായി വിശദീകരിക്കുകയാണ് സംഹിതകളും ബ്രാഹ്മണങ്ങളും ആരണ്യകങ്ങളും ഉപനിഷത്തുകളും. അതിനനുഗുണമായ ഒരു ജീവിത രീതിയാണ് ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും സന്യാസവും. അതിൻ്റെ പോഷണത്തിന് ഉപയുക്തമായ ഒരു വിധിയാണ് ബ്രാഹ്മണ്യവും ക്ഷാത്രവും വൈശ്യവും ശൂദ്രവും. ഇവയെ സമീചീനമായി സമന്വയിപ്പിച്ചുകൊണ്ടാണ് ദർശനങ്ങളെ കാണേണ്ടത്. മൂല്യങ്ങളെ തകർക്കുവാൻ മനസ്സ് തയ്യാറാകുന്ന കാലങ്ങളിൽ ദുർബലന്മാരും അജിതേന്ദ്രിയന്മാരും മൂല്യനിർണയം നടത്തുവാൻ കഴിവില്ലാത്തവരാകുമ്പോൾ മൂല്യത്തിൽ നോക്കാതെ ശബ്ദങ്ങളെ ദുർബലന്മാരും അജിതേന്ദ്രിയന്മാരും ഉപയോഗിച്ച അവരുടെ ജീവിതത്തോട് ചേർത്ത് വ്യാഖ്യാനിക്കാൻ തുടങ്ങും. ആദ്യമുണ്ടാകുന്ന മൂല്യവും അതിനനുസരിച്ചുള്ള ജീവിതവും എഴുതി വെച്ചൊരു ചരിത്രത്തെ നമുക്ക് തന്നാൽ കാലാന്തരത്തിൽ അതുപോലെ ജീവിക്കുന്നവർ ആ
കാലഘട്ടത്തിലില്ലാതെ വരുമ്പോൾ മൂല്യം ജീവിതഗന്ധിയല്ല എന്ന് വരും. മൂല്യത്തെ ജീവിതഗന്ധി അല്ലാതാക്കുന്നതിന് പര്യാപ്തങ്ങളായ കലയും സാഹിത്യവും എല്ലാം രംഗപ്രവേശം ചെയ്യും. ഇവിടെയെല്ലാം ഒരു ജനതയ്ക്ക് നഷ്ടപ്പെടുന്നത് മൂല്യം മാത്രമായിരിക്കും. മൂല്യത്തെക്കുറിച്ചുള്ള അവബോധം, മൂല്യത്തെ തേടിയുള്ള യാത്ര, മൂല്യത്തെ മറച്ചു വച്ചിരിക്കുന്ന സംക്ഷോഭങ്ങളെ മാറ്റി മൂല്യത്തെ മാത്രമായി സ്വീകരിക്കുവാനുള്ള ആർജവം, അതിനുള്ള നിർഭയത്വം, അതിനുള്ള പ്രതിബദ്ധത, ഇവയൊക്കെ ഒരു ജനതയ്ക്ക് നഷ്ടപ്പെടും. ആ വഴിയിലൂടെ ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും എല്ലാം നമ്മെ കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് മൂല്യത്തിൻ്റെ തലം വച്ചുകൊണ്ട് ഭഗവത്ഗീതയെയും അതിലെ ദർശനത്തെയും പഠിക്കാനൊരുങ്ങുമ്പോൾ കാഠകശ്രുതിയിലെ രണ്ട് മന്ത്രങ്ങൾ, നജായതേ മ്രിയതേ വാ ഒന്ന്, ഹന്താജൻ മന്യതേ ഹന്തു രണ്ട്. അപ്പോൾ അതാണ് ഗീതയുടെ പ്രമാണശ്രുതി. ഗീത ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്ന് വിനിസ്തൃതമാണ്. അവതാരകാലത്ത് മാനവോചിത വ്യവഹാരമാണ് നടക്കുന്നത്. അതുകൊണ്ട് ആ പ്രമാണങ്ങളും പോരാ എന്നവിടെ നിന്ന് വരും. കൃഷ്ണൻ അവതാരലീലകളാടുമ്പോൾ മാനവോചിതങ്ങളായ വാക്കുകൾ കൂടി വന്നിട്ടുണ്ടെങ്കിൽ അവയെ പ്രമാണങ്ങളായി സ്വീകരിക്കുവാൻ പറ്റില്ല. അതിനാൽ പ്രാമാണികതയ്ക്കു വേണ്ടി മൂലം അപേക്ഷിതമാണ്. ഭഗവത് വചനം പോരാ, ഭഗവാന്റേതായാൽ പോരും. കാരണം അശ്വത്ഥാമാഹത കുഞ്ചരൂവ നരൂവ, ഇതും ഭഗവത് നിശ്വാസമാണ്. ഈ നിശ്വാസമുള്ള ഈ വചനത്തെയും ഗീത പോലെ പ്രമാണമാക്കിയാൽ അത് ശ്രുതി വിരുദ്ധമാണ്, അപൗരുഷേയമല്ല. അതുകൊണ്ടാവാം ശങ്കരാചാര്യരെ പോലുള്ളവർ ഭഗവത് പ്രേമത്തിനു പോലും തൻ്റെ ദാർശനികതയെ ഇളക്കി മറിക്കുവാൻ ഇട നൽകാത്ത വിധം കേവലതയെ സംഭാവന ചെയ്തത്. അതുകൊണ്ട് കാഠകശ്രുതിയിലെ രണ്ട് ശ്ലോകങ്ങളാണ് ഗീതയുടെ പരമപ്രമാണം. അപ്പോൾ ശ്രദ്ധാമാഹത കുഞ്ചരോവ നരോവ എന്നത് പ്രമാണമല്ല. ശ്രുതി അനാദികാലമായി ശബ്ദാനുപൂർവികമായി പരമ്പരാമാത്രമാകയാൽ ശബ്ദ തലത്തിൽ പാരമ്പര്യമായി പോരുന്നതാകയാൽ ആ ശബ്ദങ്ങളിൽ ഏതെങ്കിലും സംശയത്തിന് അവകാശവുമില്ല. വേദോപദേശങ്ങളിൽ ശബ്ദം മുഖ്യമാണ്. ശബ്ദമാണ് ആകാശത്തിൻ്റെ ഗുണം. ആകാശം ശബ്ദഗുണകമാണ്. ഹൃദയാകാശത്തിലേത് ശബ്ദം അതിൻ്റെ ലൗകികാർത്ഥത്തെക്കാൾ സ്പന്ദനമുണ്ടാക്കുന്നുവോ അതാണ് പ്രമാണമായിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ശബ്ദം ഹൃദയാകാശത്തിൽ
സ്പന്ദനമുണ്ടാക്കുന്നു എങ്കിൽ അത് പറയുന്നവൻ്റെ ശബ്ദമല്ല, നമ്മുടെ ഹൃദയാകാശത്തിനുള്ള ശബ്ദമാണ്. ആ ശബ്ദവിന്യാസമാണ് പരമ്പരയാ വരുന്നത്. ആ ശബ്ദത്തിലാണ് പ്രമാണം തേടേണ്ടത്. ഇപ്പൊ വേദോപദേശങ്ങളിൽ, വേദത്തിൻ്റെ ആദേശങ്ങളിൽ ശബ്ദമാണ് മുഖ്യം. അർത്ഥസ്മരണത്തിന് പ്രയത്നം വേണ്ട. കാരണം സൃഷ്ടിക്ക് മുമ്പുള്ള മൗലിക ശബ്ദം സൃഷ്ടിയിൽ ഉത്തമ സ്പന്ദങ്ങൾ ഉണ്ടാക്കും. ശബ്ദത്തിൽ നിന്ന് ഉണ്ടായ സൃഷ്ടിക്ക് ഏതൊന്ന് കാരണമാണോ അതിനെ വിട്ടിട്ട് നിലനിൽപ്പില്ല. അതുകൊണ്ട് അത് ഉത്തമങ്ങളായ സ്പന്ദനങ്ങൾ ഉണ്ടാക്കും. ആ ശബ്ദമാണ് ജീവനം. ആകയാൽ അർത്ഥം അതിൽ നിന്ന് സ്ഥൂലവും സൂക്ഷ്മവും കാരണവുമായ ശരീരത്തിൽ എത്താതിരിക്കില്ല. ഭഗവത്ഗീതയിലാവട്ടെ അർത്ഥമാണ് മുഖ്യം. ശബ്ദം എന്തായിരുന്നാലും അതിൽ അന്തർഗതമായ അർത്ഥത്തിനാണ് പ്രാധാന്യം. കാരണം അവിടെ കവി ആദ്യം സ്മരിച്ചത് ശബ്ദമല്ല, അർത്ഥമാണ്. മന്ത്രങ്ങളിൽ ആദ്യം സ്മരിച്ചത് ശബ്ദമാണ്, അർത്ഥമല്ല. ആകാശത്തു നിന്ന് ആദ്യമായി ഉത്ഭുല്ലമാകുന്നൊരു ശബ്ദം, പരയും പശ്യന്തിയും മധ്യമയും കടന്നു വരുന്ന വൈഖരി, അനായാസേന വരുന്ന വൈഖരി, ആലോചിച്ച് തയ്യാറാക്കിയെടുത്ത് ഇന്നത് പറയാൻ പോകുന്നു എന്ന് ബോധിച്ച് അതിനനുഗുണങ്ങളായ ശബ്ദങ്ങളെ ആംഗലേയ ഭാഷയിലോ മലയാള ഭാഷയിലോ സംസ്കൃതത്തിലോ രൂപാന്തരപ്പെടുത്തി പറയുമ്പോൾ അത് മൗലികമല്ല, അത് സ്വഭാവജം എന്നതും അത് പ്രയത്ന പൂർവകം എന്നതും അത് വ്യാവഹാരികം എന്നതും എല്ലാം ചേർന്നു വരുന്നതാണ്. ഇപ്പൊ കവി ആദ്യം അർത്ഥം ബോധ്യപ്പെട്ട് അതിനനുഗുണമായൊരു ശബ്ദം അത് പ്രകടമാക്കുന്നതിന് അനേക ശബ്ദങ്ങളെ യോജിപ്പിച്ചുണ്ടാക്കിയ കവിത, ആ സ്ഥിതിയിൽ അനാദികാലീനമായ ശബ്ദാവലിയെ ഉപേക്ഷിച്ച് സ്വതന്ത്രമായ ശബ്ദത്തെ ആശ്രയിക്കുമ്പോൾ സാമയിക നീതി, ആവശ്യകത, കാലദേശാദികളുടെ അപേക്ഷ എന്നിവയും അതിൽ പ്രതിബിംബിതമാകും. അനാദിയായ ശബ്ദത്തെ ഉപാസിച്ച് ആ ശബ്ദത്തിൽ നിന്ന് ജീവിതം രൂപപ്പെടുത്തുമ്പോൾ അത് ആനന്ദപൂർവകമാണ്. അതിനു പകരം വാസനാനിർദ്ദിഷ്ടമായ ലോകത്തിരുന്ന് അതിൻ്റെ ഈഷത് ബന്ധം നിലനിർത്തി കേവലമായ ഒരാശയത്തെ സങ്കൽപ്പിച്ച് ആ ആശയം ബോധിപ്പിക്കുന്നതിനനുഗുണങ്ങളായ ശബ്ദങ്ങളെ സമന്വയിപ്പിച്ച് ആ ശബ്ദാവലി ഉപയോഗിച്ചൊരു കവിതയെ കൊണ്ടുവരുമ്പോൾ അതിൽ പലപ്പോഴും
ആദിമമായ ശബ്ദം നഷ്ടപ്പെടുമ്പോൾ, സ്വതന്ത്രമായി ശബ്ദത്തെ ആശ്രയിക്കുമ്പോൾ കാലനീതികളുണ്ടാവും. ഈ കാലഘട്ടത്തിന് അനുഗുണങ്ങളായ അംശങ്ങൾ കടന്നു വരും. പൂർവികങ്ങളായ നന്മകളെ ചിലപ്പോൾ മാറ്റിവെക്കേണ്ടിയും വരും. ഇന്നിങ്ങനെയാണ്, ഇങ്ങനെയേ പറ്റൂ, ഇങ്ങനെ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന സാമയിക നീതി, ഇതൊരത്യാവശ്യമാണ്. ഈ ആവശ്യം കഴിഞ്ഞാൽ ഞാനിത് ചെയ്യില്ല. ഈ ആവശ്യം വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ പറയില്ല എനിക്കിന്നിത് അത്യാവശ്യമാണ്. നീതിയും ധർമ്മവും ഒന്നും എനിക്കറിയില്ല. വ്യക്തമായി നീതിയും ധർമ്മവും എനിക്കറിയാം. ഈ ആവശ്യം എന്നെ നീതിക്കും ധർമ്മത്തിനും മുകളിൽ പ്രേരിപ്പിക്കുന്നു. നീതിയും ധർമ്മവും ഞാൻ നോക്കിയാൽ ഈ ആവശ്യം നടക്കില്ല. അതുകൊണ്ട് എനിക്ക് നീതിയും ധർമ്മവും ഈ ആവശ്യത്തിന് മുമ്പിൽ അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ നീതിയും ധർമ്മവും പറഞ്ഞ് സമയം കളയരുത്. ഈ ആവശ്യം എനിക്കിപ്പോൾ നടന്നേ പറ്റൂ. ഇങ്ങനെ ആവശ്യകത വാക്കുകളിൽ കടന്നു വരും. ഏതെങ്കിലുമൊക്കെ സാമയിക നീതിക്കുള്ളിൽ, ഏതെങ്കിലുമൊക്കെ ദേശ പരിമിതിക്കുള്ളിൽ, ഏതെങ്കിലുമൊക്കെ വസ്തുപരിച്ഛിന്നതയ്ക്കുള്ളിൽ വ്യക്തി തൻ്റെ അസ്തിത്വം നിക്ഷേപിച്ചു കഴിഞ്ഞ് സ്വതന്ത്രവും ഏകവുമായ ആദിമമായ അനാദിയായ ശബ്ദങ്ങളെ ഉൾക്കൊള്ളുമെന്ന് പറയാനാവില്ല. അതുകൊണ്ട് അനാദികാലീനമായ ശബ്ദാവലിയെ അവിടെ വെച്ച് ഉപേക്ഷിക്കുകയും സ്വതന്ത്രമായി ശബ്ദത്തെ ആശ്രയിക്കുകയും അതിൽ സാമയിക നീതിക്കും ആവശ്യകതയ്ക്കും കാലദേശാദികളുടെ അപേക്ഷയ്ക്കും, കാലപരിച്ഛിന്നം, ദേശപരിച്ഛിന്നം, വസ്തുപരിച്ഛിന്നം ഇവയ്ക്കും, ഈ കാലം ഇങ്ങനെയാണ്, ഈ ദേശം ഇങ്ങനെയാണ്, ഈ ദേശത്താവുമ്പോൾ ഇങ്ങനെയാണ് നീതി, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയല്ല എന്നൊക്കെ പറയുന്ന നീതികൾ വരും, എന്നിവയും അതിൽ പ്രതിബിംബിതമാവും. അതുകൊണ്ട് ശ്രുത്യർത്ഥം തന്നെയാണ് അർത്ഥമുഖ്യതയിൽ പ്രധാനം. ശ്രുത്യർത്ഥത്തോട് യോജിക്കുന്നില്ലെങ്കിൽ അത് നിഷേധിക്കേണ്ടതാണ്. ശ്രുതിയിൽ നിന്ന് മാറുമ്പോൾ അവ പ്രമാണങ്ങളല്ലെന്ന് നിശ്ചയിച്ചുറയ്ക്കണം. വ്യക്തിയുടെ വിവിധ വാസനകളാണ് വ്യക്തി എന്ന നിലയിൽ വ്യക്തമാകുന്നത്. ഒരു വ്യക്തി വ്യക്തമാകുന്നത്, പ്രകടമാകുന്നത്, പ്രത്യക്ഷമാകുന്നത് വാസനകളുടെ രൂപത്തിലാണ്. ആത്മാരൂപത്തിൽ അപ്രകടിത സത്യമായും ഏകമായും നിലകൊള്ളുന്നത്, പ്രകടിതമായി നിലകൊള്ളുന്നത് ഏത് ആചാര്യനിലായാലും ഏത് ശിഷ്യനിലായാലും ഗുരുവിലായാലും വാസനാരൂപത്തിലാണ് പ്രകടിതമാകുന്നത്. അതുകൊണ്ടാണ് ജന്മവും സംസ്കാര കർമ്മങ്ങളെ കൊണ്ടും ശ്രുതിപാരകത്വം കൊണ്ടും സംസ്കരിച്ചെടുക്കുന്നതിന് ഒട്ടേറെ സംസ്കാര കർമ്മങ്ങളുണ്ട്. അങ്ങനെയുള്ള സംസ്കാര കർമ്മങ്ങളാലും അതുപോലെ തന്നെ ശ്രുത്യർത്ഥം നന്നായി മനസ്സിലാക്കിയും ശ്രുതിയിൽ പാണ്ഡിത്യം നേടിയും വാസനകളെ ഉന്മൂലനം ചെയ്ത് കഴിഞ്ഞു വേണം ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിലേക്കും പഠനങ്ങളിലേക്കും കടക്കുവാൻ തന്നെ. ഇല്ലാതെ കടക്കുമ്പോഴാണ് വാസനയുടെ പെരുപ്പുളവാവുകയും വാസനയ്ക്കനുഗുണമായി ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ
അന്യവാസനകളെ അംഗീകരിക്കാതിരിക്കാൻ നിർബന്ധമായിത്തീരുകയും ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. സ്വന്തം വാസനകളുടെ ആവിർഭാവവും അതിൻ്റെ നിലനിൽപ്പും അതിൻ്റെ ലയവും ആ വാസനകൾ ഉളവാക്കുന്ന അഗ്രഹണവും അന്യഥാഗ്രഹണവും അതിന് ഉപോത്ബലകമായുണ്ടാകുന്ന അഗ്രഹണം അറിവില്ലായ്മ ഒന്നും അറിയാതിരിക്കുന്ന ഗാഢമായ സുഷുപ്തി അത് കിടന്നുറങ്ങുമ്പോൾ മാത്രമല്ല ഓരോ നിമിഷവും ആഗ്രഹം ഒന്നു വന്ന് ഉണ്ടായിത്തീർന്ന് അടുത്ത ആഗ്രഹം ഉണ്ടാകുന്നതിന് മുമ്പ് ആഗ്രഹങ്ങളുടെ ബീജത്തിൽ ചെന്ന് ലയിക്കുമ്പോൾ അറിവില്ലായ്മ എന്നൊരു മുഹൂർത്തം ഉണ്ടാവും. ആ ആഗ്രഹണത്തിൽ നിന്നാണ് അടുത്ത അന്യഥാഗ്രഹണം രൂപാന്തരപ്പെടുന്നത്. ആഗ്രഹണത്തിൽ അല്പം ശാന്തി ലഭിക്കും. ആ ശാന്തി താൻ ഇതിനു മുമ്പുണ്ടാക്കിയ ലോകങ്ങളിലാണെന്ന് തനിക്ക് ധാരണയുണ്ടാവും. അതിനേക്കാൾ പ്രചണ്ഡമായ ലോകം സൃഷ്ടിക്കുവാനുള്ള ബീജം അവിടെ ഒളിഞ്ഞിരിക്കും. ആ ബീജത്തിൽ നിന്ന് ഇച്ഛ, അതിനെ തുടർന്ന് കർമ്മം ഇങ്ങനെ രൂപാന്തരപ്പെടുകയും ചെയ്യും. ഇങ്ങനെ രൂപാന്തരപ്പെടുന്ന ബീജവൃക്ഷ ന്യായേനയുള്ള മൂന്ന് തലങ്ങൾ അന്യഥാഗ്രഹണത്തിൻ്റെ ജാഗ്രത് സ്വപ്നങ്ങളും ജാഗ്രത് സ്വപ്നം ആഗ്രഹണത്തിൻ്റെ സുഷുപ്തിയും ചേർന്ന മൂന്ന് തലങ്ങൾ ഇവയെല്ലാം ഉണ്ടാവും. അത് ജന്മങ്ങൾക്കും പാപങ്ങൾക്കും പുണ്യങ്ങൾക്കുമൊക്കെ ഇടയാവും. ശ്രുതിപാരകനായിത്തീർന്നാൽ വാസനകളെ ഉന്മൂലനം ചെയ്ത് കഴിഞ്ഞ് ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിലേക്കും പഠനങ്ങളിലേക്കും കടക്കാൻ എളുപ്പമാവും. ഈ വസ്തുതയെ ഓർമ്മിക്കുകയാണ് ഓർമ്മിപ്പിക്കുകയാണ് കാഠകശ്രുതിയിലെ വചനങ്ങൾ. കാഠകശ്രുതിയിൽ മന്ത്രം ഇപ്രകാരമാണ്, നേരത്തെ ഒന്ന് കണ്ടു നാം. ഹന്താചേന്മന്യതേ ഹന്തും ഹതശ്ചേന്മന്യതേ ഹതം ഉഭൗതൗ ന വിജാനീതോ നായം ഹന്തിന ഹന്യതേ. യഥാർത്ഥത്തിൽ ഈ മന്ത്രത്തിന് മുമ്പ് ആണ് നജായതേ മ്രിയദേവാ കദാചിത് എന്ന മന്ത്രം കാഠകശ്രുതിയിൽ വരുന്നത്. ഗീതയിൽ അത് രണ്ടാമതാണ്. ഹനിക്കുന്നവൻ ഹനിക്കുന്നതിന് വിചാരിക്കുന്നു എങ്കിലും ഹനിക്കപ്പെട്ടവൻ ഹതനെന്ന് വിചാരിക്കുന്നു എങ്കിലും അവർ രണ്ടുപേരും തങ്ങളുടെ ആത്മാവിനെ അറിയുന്നില്ല. ഈ ആത്മാവ് ഹനിക്കുന്നില്ല, ഹനിക്കപ്പെടുന്നില്ല. ഈ കാഠകശ്രുതിയോട് ബന്ധപ്പെടുത്തി ഭഗവത്ഗീതയെ ഉത്തമമായ സ്തുത്യർത്ഥത്തിലേക്ക് സമന്വയിപ്പിച്ച് പ്രാമാണികമായി നമുക്ക് ഉപദേശിച്ചു തന്ന ശ്രീകൃഷ്ണചന്ദ്രൻ്റെ മനോഹരപാദങ്ങളിൽ പ്രണമിച്ച് ഭക്തിപൂർവം ഈ ഭാഗം നമുക്കിവിടെ ഉപസംഹരിക്കാം.